राम हरे राम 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 हरे हरे। कृष्ण माता जी, नमो माता जी। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण माता जी, हरे कृष्ण। कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा। प्रणाम माताजी। हरे कृष्णा। प्रणाम माताजी। प्रणाम माताजी। हरे कृष्णा। प्रणाम माताजी। प्रणाम माताजी। श्रीचैतन्य मनोभीष्टं स्थापितं येन भूतले स्वयं तदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीवैष्णवांश श्रीरूपं साग्रजातं सागणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणललिता श्रीविशाखान्वितांश। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिनाथाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्ण करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त कान्तमुक्ते तप्तकाञ्जय गौरांगी राधे वृन्दावनेश्वरी सुते देवी प्रणमामि प्रिय। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा. ಶಿಷ್ಟಾತ ಗೋವಿಂದ ಮಂತ್ರ ಇಸ್ಕೊಂಡು ನೈಟ್ ಶ್ರೀಮದ್ ಭಾಗವತ ಕ್ಲಾಸ್ಗೆ ಎಲ್ಲ ಭಕ್ತರಿಗೂ ಸ್ವಾಗತ. हरे कृष्णा. प्रणाम माताजी. ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। निगमकल्पतरोर्गलितं फलं शुकमुखादमृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः। नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्। नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवद्युत्तमश्लोके भक्तिर्भवति नैष्टिकीम्। कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः। हरे कृष्ण. मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादेना मन्निष्ठारगमद्भाग्या मदानन्दानमोऽस्ते. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11 ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 19 നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടില്ല. ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാരമുഖ്യാശ്ച ശതശോ യാനൈസ്തദ്ദർശനോത്സുകാഃ രസകുണ്ഡല നിർഭാത കപോലവദന ശ്രിയഃ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാരമുഖ്യാശ്ച ശതശോ യാനൈസ്തദ്ദർശനോത്സുകാഃ വാരമുഖ്യാശതശോ രസകുണ്ഡല നിർഭാത കപോലവദന ശ്രിയഃ. ഹരേ കൃഷ്ണ.
വർത്തനം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാത്തിച്ച്. അതേസമയം നൂറുകണക്കിന് പേര് കേട്ട വേശ്യകൾ വിവിധ വാഹനങ്ങളിൽ മുന്നോട്ട് പോകുവാൻ തുടങ്ങി. അവരെല്ലാവരും ഭഗവാനെ ദർശിക്കുവാൻ അത്യുത്സുകരായിരുന്നു. അവരുടെ സുന്ദരമായ വദനങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന കുണ്ഡലങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരുന്നു. അവ അവരുടെ നെറ്റിയുടെ സൗന്ദര്യം വർദ്ധിപ്പിച്ചു. അപ്പൊ നമ്മളിപ്പോ എവിടെയാണ്, സിറ്റുവേഷൻ എവിടെയാണ്? ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു അല്ലെ. ദ്വാരകയിലേക്ക് പ്രവേശിക്കുന്ന വഴി തന്നെ ഭഗവാൻ വരുമ്പോ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ശംഖൂതിയിട്ടുണ്ട് അല്ലെ. ശംഖൂതി വരെയാണ്. അപ്പൊ ആ ശംഖിന്റെ പ്രത്യേകത നമ്മൾ ആ ഒരു ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. വെളുത്ത ശംഖ് ഭഗവാന്റെ ചുണ്ട് സ്പർശിച്ചപ്പോ അത് വർണ്ണാഭമായിട്ട്, അത് അരുണാഭമായി മാറി എന്ന് പറയുന്നതായി അല്ലെ തുടക്കത്തിൽ. അപ്പൊ ഭഗവാനുമായിട്ട് സ്പർശിച്ചു കഴിഞ്ഞാൽ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനമാണെങ്കിൽ പോലും, അതായത് ഭൗതികമായിട്ടുള്ള സാധനമാണെങ്കിൽ പോലും അത് എന്തായി മാറുന്നു? അതീന്ദ്രിയമായി മാറുന്നു അല്ലെ. അതിന് ജീവനില്ല അല്ലെ. ഈ ശംഖ് എന്ന് പറയുന്നത് എന്താണ്? ഉച്ചിന്റെ തോടാണത് അല്ലെ. ഒരു പ്രത്യേക തരം ഉച്ചിന്റെ തോടാണ്. അപ്പൊ അതിനൊരു ജീവനില്ലാത്ത സാധനമാണ് ആ ശംഖ്. അതുപോലും എന്തായി മാറുന്നു? അതീന്ദ്രിയമായി മാറുന്നു. അപ്പൊ അതാണ് അതിന്റെ ഭഗവാനുമായിട്ട് സംസർഗം വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രത്യേകത. അവിടെ അതാണ് അല്ലെ. ഭഗവാനുമായിട്ട് ടച്ച് ആയി കഴിഞ്ഞാൽ, ഭഗവാൻ ആരാണെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ടല്ലോ, അർജുനൻ പറയുന്നുണ്ടല്ലോ. എന്താണ് പറയുന്നത്? പരമം പവിത്രം ഭവാൻ എന്ന് പറഞ്ഞൊരു ശ്ലോകം ഉണ്ട് അല്ലെ. എനിക്ക് ഓർമ്മയില്ല ശരിക്കും ചൊല്ലാനായിട്ട്. അപ്പൊ അവിടെ ഭഗവാൻ എന്താണ്? പരമപവിത്രമാണ് അല്ലെ. ഭഗവാൻ എന്ന് പറയുന്നത് എന്തെങ്കിലും ചെയ്തിട്ട് പവിത്രമാകേണ്ടതല്ല. ഭഗവാൻ ഭഗവാനായിട്ട് തന്നെ പവിത്രനാണ്. അപ്പൊ ഭഗവാനുമായിട്ട് സംബന്ധിക്കുന്നതും എല്ലാം എന്തായിരിക്കും? അതും പവിത്രമായിരിക്കും, അതീന്ദ്രിയമായിരിക്കും. അപ്പൊ നമ്മൾ ഇവിടെ കാണുന്നത് എന്താണ്? ഭഗവാൻ ദ്വാരകയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ബീച്ചുകളൊക്കെ റോഡും വീടുകളും അതുപോലെ ചെറിയ ഇടവഴികളും ഒക്കെ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പല പല സാധനങ്ങൾ അവിടെ കൊണ്ടുവന്ന് അലങ്കരിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഓരോന്നും എല്ലാ ദിവസവും പറയുന്നില്ല, അലങ്കരിക്കാൻ. അതുപോലെ ഭഗവാനെ ആരതി ചെയ്യാനായിട്ട് ധൂപം ദീപം ഒക്കെ വെച്ച് എല്ലാവരും ആരതി ചെയ്യുന്നു. ഭഗവാന് നിവേദിക്കാൻ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി, സ്പെഷ്യൽ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവന്നു. എന്നിട്ട് അത് പ്രസാദമായിട്ട് അവിടെ കൂടിയിരിക്കുന്ന ആളുകൾക്കൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ ഭഗവാൻ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് ദ്വാരകയിലേക്ക്. അപ്പൊ ദ്വാരകയിലുള്ള ആളുകൾ എന്ത് ചെയ്തു? ഭഗവാന്റെ മക്കളായിട്ടുള്ളവരൊക്കെയും വേഗം അതായത് അവനവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളൊക്കെ നിർത്തിവെച്ച്, ഭക്ഷണം കഴിക്കുന്നത് മതിയാക്കി, റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവര് അത് മതിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റു. വെറുതെ ഇരിക്കുന്നവര് എഴുന്നേറ്റു. എല്ലാവരും കൂടെ ആരുടെ കൂടെ പോയി? ബ്രാഹ്മണരുടെ കൂടെ തേരിലേറി പോയി അല്ലെ. അവര് ഭഗവാനെ സ്വീകരിക്കാനായിട്ട് വളരെ ഉത്സാഹത്തോടു കൂടി അവര് പോയി. അപ്പോ അവര് മാത്രല്ല, അപ്പൊ ഇവിടെ പറയുന്നു ദ്വാരകയില് 5000 വർഷങ്ങൾക്ക് മുൻപ് ദ്വാരകയിലും വേശ്യാസ്ത്രീകൾ ഉണ്ടായിരുന്നു. അപ്പൊ അവരും ഭഗവാനെ കാണാൻ വളരെ ആസക്തിയോടുകൂടി, ഭഗവാനോട് അത്രമേൽ ഇഷ്ടത്തോടു കൂടി അവരും പല പല വാഹനങ്ങളിൽ മുന്നോട്ട് പോകാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പോ ഒരു ശംഖിന് ഭഗവാനുമായി സ്പർശിക്കുമ്പോ അതീന്ദ്രിയമാകാമെങ്കില് ഭഗവാൻ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് പരമാത്മാവായിട്ട് ഇരിക്കുന്നത് അല്ലെ. അങ്ങനെയുള്ള മനുഷ്യർക്കും എന്താവാൻ പറ്റും? ഇത്ര മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വന്നാൽ പോലും അവർക്കും ഭഗവാന്റെ ഭക്തന്മാരാകാൻ ഭഗവാൻ അനുവാദം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വേശ്യാസ്ത്രീകളെ കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ബാക്കി നോക്കാനുണ്ട്. വിഷ്ണു സ്വാമി വൈഷ്ണവ സമ്പ്രദായത്തിലെ ഒരു മഹാ ആചാര്യനായ ശ്രീ വില്വമംഗല ഠാക്കൂർ അദ്ദേഹത്തിന്റെ ഗാർഹിക ജീവിതത്തിൽ ഒരു വേശ്യയോട് അമിത ആസക്തനായിരുന്നു. ആ വേശ്യ ഒരു ഭഗവത് ഭക്തയായിരുന്നു. ഒരു രാത്രിയിൽ കനത്ത പേമാരിയിലും ഇടിമിന്നലിലും ഠാക്കൂർ ചിന്താമണിയുടെ വീട്ടിലേക്ക് വന്നു. തിരമാലകൾ നിറഞ്ഞ നുരഞ്ഞൊഴുകുന്ന പുഴ കടന്ന് അത്രയും ഭയാനകമായ ഒരു രാത്രിയിൽ ഠാക്കൂറിന് എങ്ങനെ വരാൻ കഴിഞ്ഞു എന്നതിൽ ചിന്താമണി ആശ്ചര്യഭരിതയായി. തന്നെ പോലെ ഒരു നിസ്സാരയായ സ്ത്രീയോടും മജ്ജയോടും മാംസത്തോടുമുള്ള അദ്ദേഹത്തിന്റെ ആകർഷണം ഭഗവാന്റെ അതീന്ദ്ര സൗന്ദര്യത്തോടുള്ള ആകർഷണത്തെ കൈവരിക്കാനായി ഭഗവത് ഭക്തിയുടെ സേവനത്തിലേക്ക് തിരിച്ചുവിടാൻ കഴിഞ്ഞാൽ സമുചിതമായി വിനിയോഗിക്കപ്പെടുമെന്ന് അവൾ വില്വമംഗല ഠാക്കൂറിനോട് പറഞ്ഞു. അത് ഠാക്കൂറിന് ഒരു സുപ്രധാന മുഹൂർത്തമായിരുന്നു. ഒരു വേശ്യയുടെ വാക്കുകളാൽ അദ്ദേഹം ആത്മസാക്ഷാത്കാരത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പൊ ഇവിടെ ഒരു കഥ പറയാണ്. അതായത് വില്വമംഗല ഠാക്കൂർ, ഇവിടെ എത്ര പേര് ചൈതന്യ ചരിതാമൃതം റീഡിംഗ് ക്ലാസ്സിൽ വരുന്നുണ്ടെന്ന് അറിയില്ല. അതില് ശരിക്കും തുടക്കത്തിലുള്ള ഒരു ശ്ലോകത്തിൽ ഞാൻ വായിച്ചതാണ്. ഈ വില്വമംഗല ഠാക്കൂർ ചിന്താമണിയെ ഗുരുവായിട്ടാണ് സ്വീകരിക്കുന്നത്. ആദ്യം പ്രണാമം അർപ്പിക്കുന്നത് ചിന്താമണിക്കാണ്. ചിന്താമണി എന്ന് പറയുന്ന ആ സ്ത്രീ എന്ന് പറയുന്നത് ഒരു വേശ്യാസ്ത്രീ ആയിരുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്, അതായത് വില്വമംഗല ഠാക്കൂർ ഭക്തനാവുന്നതിന് മുമ്പേ അദ്ദേഹം ഈ വേശ്യാസ്ത്രീയായിട്ട് വളരെയധികം ആകൃഷ്ടനായിരുന്നു. അപ്പൊ ഒരു ദിവസം ഭയങ്കരമായ മഴയാണ്.
ആ മഴ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു തരത്തിലും കടക്കാൻ പറ്റുന്നില്ല. ഒരു വലിയൊരു പുഴ കടക്കാനുണ്ട് ആ സ്ത്രീയുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. അപ്പൊ കടക്കാൻ ഒരു തോണിയോ വഞ്ചിയോ ഒന്നും തന്നെ ഇല്ല അവിടെ. അപ്പൊ അദ്ദേഹം രാത്രി സമയമാണ്, നന്ന രാത്രി സമയമാണ്. അദ്ദേഹം പോകുമ്പോ എന്തോ ഒരു സാധനം കിടക്കുന്ന കണ്ടു. അപ്പൊ അതിന്റെ മുകളിൽ കയറി അക്കരെ എത്തിക്കഴിഞ്ഞ് വീടിന്റെ അടുത്ത് എത്തിയപ്പോ വീടിന്റെ മുകളിൽ നിലയിലാണ് ഈ സ്ത്രീ ഉള്ളത്. അപ്പൊ അവിടെ എല്ലാം വീടൊക്കെ അടച്ചിരിക്കുന്നു, പിന്നെ ആരും വാതിൽ തുറക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, അതിനടുത്തുള്ള ഒരു മരം കണ്ടു. ആ മരത്തിന്റെ മുകളിൽ എന്തോ കയറ് പോലെ തൂങ്ങുന്നത് കണ്ടു. ആ കയറിന്റെ മുകളിൽ കയറിയിട്ട് അപ്പുറത്തെ ആ സ്ത്രീ കിടക്കുന്ന മുറിയിലേക്ക് എത്തി. അപ്പൊ അവര് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഈ പേമാരിയും ഇത്രയും ബുദ്ധിമുട്ടുള്ള ഈ സമയത്ത് എങ്ങനെ നിങ്ങൾ ഇവിടെ എത്തി എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഞാൻ ഇവിടെ ഒരു കയറ് തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു ഈ മരത്തിന്റെ മുകളിൽ, അതിൽ ചാടി കയറി വന്നാണ്. അതുപോലെ എനിക്ക് എന്തോ ഒരു മരക്കഷ്ണാണെന്ന് തോന്നി, ആ വെള്ളത്തിൽ കണ്ടു. അപ്പൊ അതില് ചുറ്റി പിടിച്ചോണ്ട് ഞാനിങ്ങി വന്നു. അപ്പൊ എന്നോട് ഈ കാണിക്കുന്ന ആസക്തി ഭഗവാനോട് കാണിച്ചിരുന്നെങ്കിൽ എത്ര ശുദ്ധ ഭക്തനായി മാറാമായിരുന്നു എന്ന് ആ വേശ്യാസ്ത്രീ അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ചിന്താമണിയായിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നതും അദ്ദേഹത്തിന്റെ ഗുരു തന്നെയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ചിന്താമണിക്ക് അദ്ദേഹം ആദരങ്ങൾ അർപ്പിക്കുന്നുണ്ട് ചൈതന്യ ചരിതാമൃതത്തിൽ. അപ്പോ ഇവിടെ അത് കഴിഞ്ഞ ആ സ്ത്രീ ചോദിക്കുകയാണ്, ഇതിന്റെ മുകളിൽ കയറൊന്നും ആരും കെട്ടിയിട്ടില്ലല്ലോ, അപ്പൊ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ അവര് തിരിച്ചു പോയി നോക്കുകയാണ്. അപ്പൊ ഒരു പാമ്പാണ് അതിന്റെ മുകളില് ഞാന്ന് കിടക്കുന്നുണ്ടായത്. ആ പാമ്പിനെ പിടിച്ചിട്ടാണ് കയറാണെന്ന് വിചാരിച്ച അദ്ദേഹം ആ വീട്ടിനകത്തേക്ക് കയറിയത്. പിന്നെ ചങ്ങാടോ തോണിയോ വഞ്ചിയോ ഒന്നും തന്നെ ഉണ്ടായിരുന്നിട്ടില്ല പുഴയിൽ. അവിടെ ചെന്ന് നോക്കി ഏത് തോണിയിലാണ് കയറി വന്നതെന്ന്. അപ്പൊ ഒരു ഡെഡ് ബോഡി ആയിരുന്നു ഒഴുകി നടക്കുന്നത്. അതായത് നല്ല മഴയത്ത് കുത്തൊഴുക്കിൽ ഒഴുകി നടക്കുന്ന ഒരു ഡെഡ് ബോഡിയിലാണ് ഇദ്ദേഹം കയറി പിടിച്ചോണ്ട് വന്നിരിക്കുന്ന മരത്തടിയാണെന്ന് വിചാരിച്ചുകൊണ്ട് കയറി വന്നിരിക്കുന്നത്. അപ്പൊ അത്രമാത്രമാണ് നമുക്ക് ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഡിസയേഴ്സ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു വ്യക്തിക്ക്, അതായത് വില്വമംഗലം ഠാക്കൂറിന് ഗുരുവായി വന്നു ചിന്താമണി എന്നാണ് പറയുന്നത്. ആ ചിന്താമണിയാണ് അദ്ദേഹത്തോട് എന്നോട് ഈ കാണിക്കുന്ന ആസക്തി വെറും മജ്ജയും മാംസവും ആണ് ഞാൻ, അല്ലെ, അതിനോട് കാണിക്കുന്ന ആസക്തി ഭഗവാനോട് കാണിച്ചിരുന്നെങ്കിൽ എന്ന് ആ സ്ത്രീ ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് ആ ഒരു റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരാൻ സാധിച്ചത്. അപ്പൊ ആ സ്ത്രീ അദ്ദേഹം ഗുരുവായിട്ടാണ് കണക്കാക്കിയത്. പിന്നീട് ആ വേശ്യയെ ഠാക്കൂർ തന്റെ ആത്മീയ ഗുരുവായി സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ സാഹിത്യ രചനകളിൽ നിരവധി ഇടങ്ങളിൽ നേർവഴി കാട്ടുന്ന ചിന്താമണി അദ്ദേഹം പ്രകീർത്തിക്കുകയും ചെയ്തപ്പോ ഇക്കാര്യം ചൈതന്യ ചരിതാമൃതത്തിലും ഉണ്ട്. ഭഗവത്ഗീത 9:32 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു, അല്ലയോ പാർത്ഥ, എന്നോടുള്ള കലർപ്പറ്റ ഭക്തിയുത സേവനത്തിൽ അഭയം പ്രാപിക്കുന്നവർ അധമകുലത്തിൽ പിറന്ന ചണ്ഡാളരോ അവിശ്വാസികളുടെ കുലത്തിൽ പിറന്നവരോ വേശ്യകളോ ആരായാലും ശരി ജീവിത പരിപൂർണത പ്രാപിക്കുന്നു. എന്തെന്നാൽ നീച ജന്മമോ ഹീനമായ തൊഴിലിൽ ഏർപ്പെടുന്നതോ ഭക്തിയുത സേവന മാർഗത്തിലെ പ്രതിബന്ധങ്ങൾക്ക് ഹേതുവാകുന്നില്ല. അത് അനുവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏവർക്കും ഈ പാത തുറന്നു കിട്ടുന്നു. അപ്പൊ നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഈ 5 ഐറ്റം കൊണ്ട് ഉണ്ടാക്കിയത്, അല്ലെ, ഭൂമി, അപ്പോ നല്ലോ, വായു, ഘം, മനോ, അതായത് ഈ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഈ 5 സാധനങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഈ ബോഡി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഇംപ്യൂരിറ്റീസ് ആരും നോക്കുന്നില്ല, ഭഗവാൻ നോക്കുന്നില്ല. ഇത് ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒരു ശ്ലോകം ഉണ്ട്, ഇതാണ്, അപിചേത് സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതോ ഹി സഹ. അവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ഒരു വ്യക്തി ഇത്തിരി ദുരാചാരി ആയിക്കോട്ടെ, അതായത് നേരത്തെ നിങ്ങൾ എന്ത് ജോലി ചെയ്തു, എന്ത് പ്രവൃത്തി ചെയ്തു എന്ന് ഭഗവാൻ നോക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടോ? ഇപ്പൊ നിങ്ങൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുണ്ടോ? വിശ്വാസപൂർവ്വം ജപിക്കുന്നുണ്ടോ? ആധ്യാത്മിക ആചാര്യൻ പറയുന്നതിന് പ്രകാരം നിങ്ങൾ 4 യമനിയമങ്ങളൊക്കെ പാലിച്ച് ഭഗവാന്റെ ഭക്തിത്വ സേവനത്തിൽ എങ്ങനെ പുരോഗമിക്കാം എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ? അത് മതി ഭഗവാന്. നിങ്ങൾ അതിനു മുമ്പ്, അതായത് ഈ ഭക്തി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചീത്ത പ്രവൃത്തി ചെയ്തോ അതൊന്നും ഭഗവാൻ ശ്രദ്ധിക്കുകയില്ല. ഭഗവാന് പ്രശ്നമല്ലത്. നിങ്ങളുടെ ശരീരം ചീത്തയായി പോയോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും മോശം പ്രവൃത്തിയിൽ, പക്ഷെ ഇതൊരിക്കലും നമ്മൾ ഇനിയും അങ്ങനെ, അതായത് ഭഗവാൻ എല്ലാവരെയും സ്വീകരിക്കും, നമ്മുടെ ശരീരത്തിന്റെ ഇംപ്യൂരിറ്റീസ് ഭഗവാൻ നോക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മോശം വഴിക്ക് നടന്നിട്ട് ഭക്തി ചെയ്തത് കൊണ്ട് പ്രയോജനമില്ല. നമ്മൾ ആ ഒരു സ്ത്രീകളുടെ ഉള്ളില് ഭഗവാനോടുള്ള ഇഷ്ടവും അവര് ചെയ്യുന്ന ജോലിയോടുള്ള ആ ഒരു ജോലി എന്ന് മാത്രമുള്ള ഭാവം ഉള്ളത് കൊണ്ടായിരിക്കും ഭഗവാൻ കൃത്യമായിട്ട് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ ഇങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടാവുക. അവരൊരിക്കലും അവരുടെ ഇന്ദ്രിയ പൂരണത്തിന് വേണ്ടി ആയിരിക്കില്ല വേശ്യാസ്ത്രീകളായിട്ടുണ്ടാവുക. നമുക്ക് മനസ്സിലാക്കാം, അവർ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം അങ്ങനെ ആയി പോയിട്ടുണ്ടാവുക.
അപ്പൊ അങ്ങനെയുള്ളവരെ ഭഗവാൻ എന്ത് ചെയ്യുന്നില്ല, മാറ്റി നിർത്തുന്നില്ല. തന്റെ ഭക്തി ചെയ്യാൻ ആരെയും ഭഗവാൻ മാറ്റി നിർത്തുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭഗവത്ഗീത 9:32 എടുത്തു പറഞ്ഞിരിക്കുന്നു. എന്താണ്, അധമകുലത്തിൽ പിറന്ന ചണ്ടാളരോ അവിശ്വാസികളുടെ കുലത്തിൽ പിറന്നവരോ വേശ്യകളോ ആരായാലും ശരി ജീവിത പരിപൂർണത പ്രാപിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ ഭക്തന്മാരാകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഭഗവാൻ തരുന്നുണ്ട് നമുക്ക്. ഭഗവാനെ ദർശിക്കാൻ വ്യഗ്രത പൂണ്ട ദ്വാരകയിലെ വേശ്യമാരെല്ലാവരും അദ്ദേഹത്തിന്റെ കലർപ്പറ്റ ഭക്തരായി കാണപ്പെടുന്നു. അപ്രകാരം മുകളിൽ ഉദ്ധരിച്ച ഭഗവത്ഗീത ശ്ലോകം അനുസരിച്ച് അവരെല്ലാവരും മോക്ഷമാർഗത്തിലായിരുന്നു. ആകയാൽ പൗരന്മാരെ ഭഗവാന്റെ ഭക്തരാക്കി മാറ്റുന്നതിനുള്ള കൂട്ടായ യത്നമാണ് സമൂഹത്തിന് ആവശ്യമായ ഒരേ ഒരു പരിഷ്കാരം. അപ്രകാരം സ്വർഗലോകവാസികളുടെ സർവ്വ സദ്ഗുണങ്ങളും അവയുടേതായ രീതിയിൽ അവരെ ഗ്രസിക്കും. അന്യഥാ എത്രത്തോളം ഭൗതിക പുരോഗതി കൈവരിച്ചവരായാലും അഭക്തരായവർക്ക് യാതൊരു സദ്ഗുണങ്ങളും ഉണ്ടായിരിക്കുകയില്ല. അന്തരം എന്തെന്നാൽ ഭഗവത് ഭക്തർ മോക്ഷമാർഗത്തിലും അതേസമയം അഭക്തർ അധികതരമായി ഭൗതിക ബന്ധനത്തിൽ കുരുക്കപ്പെടുന്ന മാർഗത്തിലുമാകുന്നു. സാംസ്കാരിക പുരോഗതിയുടെ മാനദണ്ഡം ജനങ്ങൾ വിദ്യാസമ്പന്നരും മോക്ഷമാർഗത്തിൽ പുരോഗതി പ്രാപിച്ചവരുമാണോ എന്നതാണ്. അപ്പോ നമ്മൾ ഭക്തി ഇല്ലാതെ നമ്മൾ എത്ര നല്ല രീതിയിൽ ജീവിച്ചിട്ടും പ്രയോജനമില്ല, അവർക്ക് ഒരു ഗുണമില്ല, അവർ വീണ്ടും വീണ്ടും കുരുക്കിലേക്കാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. ഭക്തിയോട് കൂടിയാണ് ജീവിച്ചത്. ഇത്തിരി മോശം ജീവിതമായി പോയി നമ്മുടേതെങ്കിൽ പോലും ഭഗവാൻ അത് ഇഗ്നോർ ചെയ്യും. ഭഗവാൻ അതൊന്നുമല്ല പ്രശ്നം. നിങ്ങളുടെ ഹൃദയത്തില് പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്, ഉപദ്രഷ്ട അനുമന്ത അല്ലെ. നമ്മുടെ ഉള്ളില് ഭഗവാനോടുള്ള ഇഷ്ടം എത്രയാണ്, ഭഗവാനോടുള്ള ഭക്തി എത്രയാണെന്ന് ഭഗവാന് നേരിട്ട് അറിയാം. അതാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലെ. ചിലര് പറയും ഞാൻ അത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ അല്ലെ. പക്ഷെ അവരേത് ഭാവത്തിൽ ചെയ്യുന്നു എന്നുള്ളതും ഭഗവാൻ അറിയാം. അപ്പൊ ഭഗവാൻ ആ ഭാവം, നമ്മുടെ ഉള്ളിലുള്ള ഭാവമാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പോ അതിനനുസരിച്ച് ആ ഭഗവാൻ ഓരോരുത്തർക്കും അർഹിക്കുന്നത് ഭഗവാൻ കൊടുക്കും. അപ്പൊ നമ്മള് ഏത് സിറ്റുവേഷനിലാണെന്നുള്ളതൊന്നും ഭഗവാൻ നോക്കില്ല. അവർ എല്ലാവർക്കും ഭക്തന്മാരാകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഭഗവാന്റെ അടുത്ത്. ഓം നമോ ഭഗവതേ വാസുദേവായ. നടന നർത്തക ഗന്ധർവാഹ സുതമാഗത വന്ദിനഃ ഗായന്തി ചോത്തമ ശ്ലോക ചരിതാന്യദ്ഭുതാനി ച. എല്ലാവർക്കും നമോ ഭഗവതേ വാസുദേവായ. നട നർത്തക ഗന്ധർവാ സുതമാഗത വന്ദിനഃ ഗായന്തി ചോത്തമ ശ്ലോക ചരിത്യാന്യദ്ഭുതാനി ച. ഹരേ കൃഷ്ണ. നടന്മാർ, നർത്തകർ, ഗന്ധർവാഹ സ്വർഗലോക ഗായകർ, സൂത ചരിത്രകാരന്മാർ, മാഗധ വംശചരിത്രജ്ഞർ, വന്ദിനഃ അഭിജ്ഞരായ പ്രാസംഗികർ, ഗായന്തി കീർത്തിക്കുന്നു, ച യഥാനുക്രമം ഉത്തമ ശ്ലോക പരമപുരുഷ ഭഗവാൻ, ചരിതാനി പ്രവർത്തനങ്ങൾ, അദ്ഭുതാനി എല്ലാ അതിമാനുഷമായ, ച വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ജി. ഭഗവാന്റെ അതിമാനുഷ ലീലകളാൽ പ്രചോദിതരായി വിദഗ്ധരായ നാടകക്കാരും കലാകാരന്മാരും നർത്തകരും ഗായകരും പുരാവർത്തകരും വംശചരിത്രകാരന്മാരും വിദൂഷികളായ പ്രാസംഗികരും എല്ലാം അവരുടേതായ സംഭാവനകൾ പ്രദാനം ചെയ്തും അപ്രകാരം അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അപ്പോ ഭഗവാന്റെ കൂടെ കുറെ കലാകാരന്മാരും ഉണ്ട് അല്ലെ. ഭഗവാന്റെ അതിമാനുഷ ലീലകളാൽ പ്രചോദിതരായി വിദഗ്ധരായ, അപ്പൊ ഭഗവാന്റെ ലീലകളായിരിക്കും അവരെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാവുക. നാടകക്കാരുണ്ട്, കലാകാരന്മാര്, നർത്തകരുണ്ട്, ഗായകര്, പാട്ടുപാടുന്നവരുണ്ട്, പുരാവർത്തകരും വംശചരിത്രകാരന്മാരും വിദൂഷികള്, അതായത് കൊമേഡിയൻസ് അല്ലെ. നമ്മള് എന്താ മലയാളത്തിൽ പറയാ കൊമേഡിയൻസിനെ? കോമഡി ആർട്ടിസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയും അല്ലെ. അങ്ങനെയുള്ളവരും അവരും ഒക്കെ ഉണ്ടായിരുന്നു. അവരുടേതായ സംഭാവനകൾ പ്രദാനം ചെയ്തുകൊണ്ട് അവരും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എല്ലാ തരത്തിലുള്ള ആളുകളും ഉണ്ടായിരുന്നു അവിടെ. പ്രാവർത്തമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. 5000 വർഷങ്ങൾക്ക് മുൻപ് നാടകക്കാർ, കലാകാരന്മാർ, നർത്തകർ, ഗായകർ, ചരിത്രകാരന്മാർ, വംശചരിത്രകാരന്മാർ, പ്രാസംഗികർ തുടങ്ങിയവരുടെയും സേവനം സമൂഹത്തിന് ആവശ്യമായിരുന്നു എന്ന് വെളിപ്പെടുന്നു. നർത്തകർ, ഗായകർ, നാടക കലാകാരന്മാർ എന്നിവർ മിക്കവാറും ശൂദ്ര സമൂഹത്തിൽ നിന്നുള്ളവരും അതേസമയം പണ്ഡിതരായ പുരാവൃത്തകർ, വംശചരിത്രകാരന്മാർ, പൊതുപ്രാസംഗികർ എന്നിവർ ബ്രാഹ്മണ സമൂഹത്തിൽ നിന്ന് വന്നവരുമാകുന്നു. ഇപ്പോ കാറ്റഗറൈസേഷൻ ഉണ്ട്. കലാകാരന്മാരൊക്കെ
ശൂദ്രവർഗത്തിൽ വന്നവരും അതുപോലെ പുരാവർത്തകരും വംശചരിത്രകാരും പൊതു പ്രാസംഗികരുമായിട്ടുള്ളവരൊക്കെ ബ്രാഹ്മണ കുലത്തിൽ നിന്നും വന്നിട്ടുള്ളവരാണ്. അവരെല്ലാവരും ഒരു പ്രത്യേക ജാതിയിൽ പെടുന്നവരും അതാത് കുടുംബങ്ങളിൽ അപ്രകാരം പരിശീലനം സിദ്ധിച്ചവരുമാകുന്നു. അത്തരം നാടകക്കാരും നർത്തകരും ഗായകരും പുരാവർത്തകരും വംശചരിത്രകാരന്മാരും പൊതു പ്രാസംഗികരുമൊക്കെ വ്യത്യസ്ത കാലങ്ങളിലെയും വിവിധ യുഗങ്ങളിലെയും ഭഗവാന്റെ അതിമാനുഷിക ലീലകളുടെ വിഷയത്തിൽ ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. അല്ലാതെ സാധാരണ സംഭവങ്ങളിലല്ല. അപ്പൊ കാലക്രമം അനുസരിച്ചുള്ളവയല്ല. എല്ലാ പുരാണങ്ങളും വ്യത്യസ്ത കാലങ്ങളിലും യുഗങ്ങളിലും വിവിധ ഗ്രഹങ്ങളിൽ ഭഗവാനുമായി മാത്രം ബന്ധപ്പെട്ട ചരിത്ര സത്യങ്ങളുമാകുന്നു. അപ്പോ ഈ പറഞ്ഞ കലാകാരന്മാരൊക്കെ പാട്ട് പാടുന്നത് എന്തിനെ കുറിച്ചായിരിക്കും? ഭഗവാന്റെ ഓരോരോ അവതാര കഥകളെ കുറിച്ചായിരിക്കും അല്ലെ. ഓരോ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള ഓരോ അവതാരങ്ങളെ കുറിച്ചായിരിക്കും പാട്ട് പാടുക. ഇപ്പൊ ഡാൻസ് ചെയ്യുന്നത് അതും എന്തായിരിക്കും? ഭഗവാന്റെ ഓരോ ലീലകൾ വെച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ഡാൻസ് ചെയ്യുന്നുണ്ടാവുക. നർത്തകരൊക്കെ ഡാൻസ് ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് തന്നെ അറിയാം അല്ലെ. ഓരോ ഭഗവാന്റെ ഉലൂകല ബന്ധനം ഒക്കെ ഡാൻസ് ആയിട്ടൊക്കെ അവതരിപ്പിക്കാറുണ്ട്. അപ്പൊ അതുപോലെ ഭഗവാന്റെ ഓരോരോ ലീലകളാണ് അവര് ഡാൻസ് ആയിട്ടും പാട്ടായിട്ടും നാടകമായിട്ടും ഒക്കെ അവതരിപ്പിക്കുന്നത്. അതുപോലെ പുരാണങ്ങളും ഒക്കെ എന്താണ്? ഭഗവാനെ സംബന്ധിക്കുന്നവ മാത്രമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. അതിലെല്ലാം ഭഗവാൻ ഉണ്ടായിരുന്നു. അത് എവിടെ? വിവിധ യുഗങ്ങളിലും വിവിധ ഗ്രഹങ്ങളിൽ പല യുഗങ്ങളിലായിട്ട് നടന്നു. ഒന്നും ക്രമാനുഗതമായിട്ടായിരിക്കില്ല. ഓരോരുത്തരും ഓരോന്നോരോന്ന് ചെയ്യും. അങ്ങനെയായിരുന്നു അത്. വിവിധ ഗ്രഹങ്ങളിൽ ഭഗവാനുമായി മാത്രം ബന്ധപ്പെട്ട ചരിത്ര സത്യങ്ങളാകുന്നു. ആകയാൽ അവയിൽ കാലഗണനാ പ്രകാരമായ ക്രമം നമുക്ക് കണ്ടെത്താനാവില്ല. അതായത് നമ്മൾ ഒരിക്കലും ഭഗവാന്റെ ലീലകൾ എങ്ങനെയല്ല വരുന്നത്? ക്രമാനുഗതമായിട്ടല്ല വരുന്നത് എന്നാണ് പറയുന്നത് ഇവിടെ. ആയതിനാൽ ആധുനിക ചരിത്രകാരന്മാർക്ക് അവ തമ്മിൽ കൂട്ടിയോജിപ്പിക്കുന്ന കണ്ണി കണ്ടെത്താൻ കഴിയുന്നില്ല. അതിനാൽ പുരാണങ്ങളൊക്കെയും കാൽപ്പനിക കഥകൾ മാത്രമാണെന്നവർ അനധികൃതമായി അഭിപ്രായപ്പെടുന്നു. അപ്പോ പല പല യുഗങ്ങളിൽ നടന്ന കാര്യങ്ങളായിരിക്കും പല പല ലീലകളിൽ വരുന്നുണ്ടാവുക. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് വേണം? കണക്ഷൻ വേണം അല്ലെ. ആ കണക്ഷൻ ഉണ്ടായാലേ നമ്മളത് യഥാർത്ഥത്തിലുള്ള നടന്ന കാര്യങ്ങളാണെന്ന് അംഗീകരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും നമ്മള്? അത് വെറും കാൽപ്പനികമായിട്ടുള്ള കഥകൾ മാത്രമായിട്ട് നമ്മൾ അതിനെ ചുരുട്ടിക്കൂട്ടി വെക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതായത് നമുക്ക് ആ കണ്ണി കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട്, കണക്ഷൻ കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മള് അത് അതായത് ഭക്തി ഇല്ലാത്ത ആളുകൾ, നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ഇല്ലാത്ത ആളുകൾ, ഭഗവാന് വിശ്വാസം ഇല്ലാത്ത ആളുകൾ എങ്ങനെ കരുതുന്നു? ഭഗവാന്റെ കഥകളൊക്കെയും കാൽപ്പനിക കഥകളാണെന്ന് അനധികൃതമായി അഭിപ്രായപ്പെടുന്നു. കാരണം ഭഗവാന്റെ ലീലകളൊക്കെ ഇപ്പൊ നമ്മൾ ഭാഗവതത്തിൽ തന്നെ നോക്കുകയാണെങ്കിലും ഒന്നും ഒരു ക്രോണോളജിക്കൽ ഓർഡറിലല്ല ഭഗവാനെ സംബന്ധിക്കുന്നത്. ഒന്നും തന്നെ ഓർഡർ ബേസിലല്ല തന്നിരിക്കുന്നത്. അത് ഓരോന്ന് ശുകദേവ ബ്രഹ്മർഷി ഓരോ സിറ്റുവേഷൻസ് പറയുമ്പോൾ ആ സിറ്റുവേഷൻസിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് എടുത്തെടുത്ത് പറയുന്നത്. ഭാരതത്തിൽ 100 വർഷങ്ങൾക്ക് മുൻപ് പോലും എല്ലാ നാടക അവതരണങ്ങളും പരമപുരുഷ ഭഗവാന്റെ അതിമാനുഷിക പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. സാമാന്യ ജനങ്ങൾ ഈ നാടകങ്ങളാൽ അത്യന്തം വിനോദിച്ചിരുന്നു. മാത്രവുമല്ല യാത്രാ സംഘങ്ങൾ ഭഗവാന്റെ അതിമാനുഷിക ലീലകൾ വിസ്മയകരമായി അവതരിപ്പിച്ചിരുന്നു. അപ്രകാരം വിദ്യാഭ്യാസ യോഗ്യതകളിൽ ഗണ്യമായ അഭാവം ഉണ്ടായിരുന്നാലും അജ്ഞരായ കർഷകർ പോലും വേദവിജ്ഞാനത്തിൽ പങ്കാളികളായി തീർന്നിരുന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ എന്താണ് ഭഗവത്ഗീതയിൽ പറയുന്നത്? വേദൈശ്ച സർവേ അഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചഹം അല്ലെ. ഭഗവാനെ സംബന്ധിച്ചുള്ള കഥകള് അത് അറിയുന്നവര് പറയുമ്പോ, അല്ലെങ്കിൽ ഈ നാടകക്കാരോ അല്ലെങ്കിൽ പ്രാസംഗികരോ അല്ലെങ്കിൽ അതുപോലെ പാട്ടുകാര് അല്ലെ ഗായകരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവരൊക്കെ പാടുകയും നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോ തീരെ വിദ്യാഭ്യാസം ഇല്ലാത്ത സാധാരണ ഏറ്റവും താഴ്ന്ന നിലയിൽ പെട്ടിരിക്കുന്ന കർഷകരായിട്ടുള്ള ആളുകൾക്ക് പോലും ഈ വേദവിജ്ഞാനത്തിൽ പങ്കാളികളായി തീരാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് അറിയലാണ് വേദത്തിന്റെ ലക്ഷ്യമെങ്കിൽ ആ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോ, ആ ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ എന്താ പറയാ ലിറ്ററേച്ചർ വൈസ് അല്ലെങ്കിൽ പഠിച്ച് വേദം പഠിച്ചിട്ടുള്ള ആളുകളല്ല എങ്കിൽ പോലും അവർക്കും വേദം പഠിച്ച ആളുകളായിട്ട് ആ വേദവിജ്ഞാനത്തിൽ പങ്കാളികളായി തീരാൻ അവസരം കിട്ടുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ആയതിനാൽ വിദഗ്ധ നാടക നടന്മാരും നർത്തകരും ഗായകരും പ്രാസംഗികരും ഒക്കെ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ജ്ഞാനോദ്ദീപനത്തിന് ആവശ്യമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സാധാരണക്കാർക്ക് ചിലപ്പോ എഴുത്തും വായനയൊന്നും അറിയാത്തവരായിരിക്കും അല്ലെ. അവർക്ക് എങ്ങനെയാ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാം? ഇവരുടെ ഇതുപോലെയുള്ള കലാപരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ അവർക്കും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒരു അവസരം അവർക്കും കിട്ടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ആളുകള് ആവശ്യമായിരുന്നു. കാരണം ആ കാലഘട്ടത്തിൽ എല്ലാവരും എന്താ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ? ഭഗവാന്റെ കഥകൾ വെച്ചിട്ടാണ് എല്ലാം ചെയ്തത് അല്ലെ. ഈവൻ നമ്മുടെ ഈ കാലഘട്ടത്തിൽ പോലും കുറച്ചു കാലം മുൻപ് വരെ സിനിമകളൊക്കെ കൂടുതലും ഈ
ഭഗവാനെ സംബന്ധിക്കുന്ന സിനിമകളൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലെ. ഈ കുറച്ച് അടുത്ത കാലമായിട്ട് അല്ലെങ്കിൽ ഒരു 10-35 വർഷമൊക്കെ ആയിട്ടുണ്ടാവും ഈ എന്താ പറയാ ഗ്രാമ്യ കഥകളായിട്ട് സിനിമ മാറിപ്പോയിട്ടുണ്ട് അല്ലെ. ഗ്രാമ്യ കഥകളായി മാറിപ്പോയിട്ടുണ്ട്. പക്ഷെ പണ്ടൊക്കെ എന്താണ് ഭഗവത് കഥകൾ തന്നെയാണ് കൂടുതലും സിനിമകളൊക്കെ ആയി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ കാലഘട്ടത്തില് 5000 വർഷങ്ങൾക്ക് മുൻപ് ഇവരൊക്കെ പറഞ്ഞതും പാടിയതും ഒക്കെ എന്താണ് ഭഗവാന്റെ ലീലകളും കഥകളും തന്നെയാണ്. വംശചരിത്രകാരന്മാർ ഒരു പ്രത്യേക കുലത്തിലെ മുഴുവൻ അനന്തരഗാമികളെ കുറിച്ചുള്ള പൂർണ്ണ വിവരം നൽകുന്നു. ഇപ്പോഴും ഭാരതത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെ മാർഗോപദേഷ്ടാക്കൾ പുതുതായി വരുന്ന തീർത്ഥാടകർക്ക് വംശാവലിയെ കുറിച്ച് മുഴുവൻ വിവരണവും നൽകുന്നു. ഇത്തരം അത്ഭുതാവഹമായ പ്രവൃത്തി പലപ്പോഴും അവണ്ണമുള്ള പ്രധാന വിവരങ്ങൾ സ്വീകരിക്കുന്നതിനായി അധികം ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. അപ്പോ എന്താണ് ഇവർ ചെയ്യുന്നത്? അതായത് വംശചരിത്രകാരന്മാർ എന്താണ് ചെയ്യുന്നത്? ഓരോരോ തീർത്ഥാടന കേന്ദ്രത്തിലെ അനന്തരഗാമികളെ കുറിച്ചുള്ള പൂർണ്ണ വിവരം നൽകുന്നു എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക കുലത്തിലെ മുഴുവൻ അനന്തരഗാമികളെ കുറിച്ചുള്ള പൂർണ്ണ വിവരം നൽകുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാംസ്തത്ര ബന്ധൂനാം പൗരാണാമനുവർത്തിനാം യഥാ വിദ്യുപസംഗമ്യ സർവേഷാം മാനമാദധേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഭഗവാംസ്തത്ര ബന്ധൂനാം പൗരാണാമനുവർത്തിനാം വിദ്യുപസംഗമ്യ സർവേഷാം മാനമാദധേ. ഹരേ കൃഷ്ണ. ഭഗവാൻ ശ്രീകൃഷ്ണൻ ദിവ്യോത്തമ പുരുഷൻ തത്ര ആ സ്ഥലത്ത് ബന്ധൂന മിത്രങ്ങളുടെ പൗരന്മാരുടെ അനുവർത്തിന സ്വാഗതം ചെയ്യാനും സ്വീകരിക്കാനുമായി അദ്ദേഹത്തെ സമീപിച്ചവർ യഥാവിധി യഥോചിതമായി ഉപസംഗമ്യ സമീപിച്ച് സർവേഷ ഓരോരുത്തർക്കും ബഹുമാന ആദരങ്ങൾ ആദതെ സമർപ്പിച്ചു. വർത്തനം ഭാഗാർത്ഥം ഏസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ മിത്രങ്ങളെയും പ്രജകളെയും ബന്ധുക്കളെയും പൗരന്മാരെയും അദ്ദേഹത്തെ സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനുമായി വന്ന് ഒത്തുചേർന്ന മറ്റെല്ലാവരെയും സമീപിക്കുകയും ഓരോരുത്തർക്കും ഉചിതമാം വണ്ണം ബഹുമാന ആദരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ ഇത്ര വരെ കേട്ടത് എന്താണ്? ആരൊക്കെയാണ് ഭഗവാൻ വരുന്നു എന്ന് അറിയുമ്പോൾ ഭഗവാനെ സ്വീകരിക്കാൻ പോയത് എന്നാണ് ഇത്ര വരെ എക്സ്പ്ലെയിൻ ചെയ്തത് അല്ലെ. ഇനിയിപ്പോ ആ സ്വീകരിക്കാൻ വന്നവരെ അവരോട് എങ്ങനെയാണ് ഭഗവാൻ റെസിപ്രോക്കേറ്റ് ചെയ്തത്, ഭഗവാൻ എങ്ങനെയാണ് അവരോട് റെസ്പോണ്ട് ചെയ്തത് എന്നാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. എങ്ങനെയാണ് പറയുന്നത്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ മിത്രങ്ങളെയും പ്രജകളെയും ബന്ധുക്കളെയും പൗരന്മാരെയും അദ്ദേഹത്തെ സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനുമായി എത്തിച്ചേർന്ന മറ്റെല്ലാവരെയും സമീപിക്കുകയും അപ്പൊ അവരുടെ ഓരോരുത്തരുടെ അടുത്തും പോയി അല്ലെ. നമ്മള് എന്താ പറയാ പ്രധാനമന്ത്രി അല്ലെങ്കിൽ വലിയ വലിയ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ വെറുതെ കൈവീശി പോവുകയാണ് ചെയ്യുക. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല ചെയ്തത്. ഭഗവാൻ ആരാണ്? സർവത്തിന്റെയും എന്താ പറയാ ഉടമസ്ഥനായിട്ടുള്ള അഹം സർവസ്യ പ്രഭവ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എല്ലാം വന്നിരിക്കുന്നത് ഭഗവാൻ എന്നാണ്. അങ്ങനെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ആ തേരിൽ നിന്ന് ഇറങ്ങി ഓരോരുത്തരുടെ അടുത്തും ഇൻഡിവിജ്വലി പോയി എന്നാണ് പറയുന്നത്. ഓരോരുത്തർക്കും ഉചിതമായ വണ്ണം ബഹുമാന ആദരങ്ങൾ അർപ്പിച്ചപ്പോ പ്രായമായ ആളാണെങ്കിൽ അദ്ദേഹത്തെ ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ആദരിച്ചിട്ടുണ്ടാവണം. ഒരു സമപ്രായക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തിട്ടുണ്ടാവണം. ഒരു മാതാജി ആണെങ്കിൽ ഒരു സ്ത്രീ ആണെങ്കിൽ അവര് സ്വതവേ സ്ത്രീകൾ മുന്നോട്ട് വരുന്നില്ല അല്ലെ. നമ്മൾ കണ്ടു ആ കാലഘട്ടത്തില് സ്ത്രീകളൊക്കെ മട്ടുപ്പാവിലാണ് ഇരിക്കുന്നത്. പബ്ലിക്കായിട്ട് വരുന്നത് പുരുഷന്മാരാണ്. അപ്പൊ സഹോദര സ്ഥാനീയരും അല്ലെങ്കിൽ അനുജന്മാരുടെ പ്രായത്തിലുള്ളവരാണെങ്കിൽ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ചിട്ടുണ്ടാവണം. അർഹമായ രീതിയിൽ ഭഗവാൻ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ നിർവ്യക്തികനോ തന്റെ ഭക്തരുടെ വികാരങ്ങൾക്ക് പ്രതികരിക്കാനാവാത്ത നിഷ്ക്രിയ പൊരുളോ അല്ല. ഇവിടെ യഥാവിധി എന്ന പദം പ്രാധാന്യം അർഹിക്കുന്നു. അദ്ദേഹത്തിന്റെ വിവിധ തരത്തിലുള്ള ആരാധകരോടും ഭക്തരോടും അദ്ദേഹം യഥോചിതമായി അന്യോന്യ വിനിമയം നടത്തുന്നു. സ്വാഭാവികമായി ഈ പരിശുദ്ധ ഭക്തർ ഒരു തരക്കാർ മാത്രമാണ്. കാരണം അവർക്ക് ഭഗവാൻ അല്ലാതെ സേവന പാത്രമായി മറ്റാരുമില്ല. അതുകൊണ്ട് തന്നെ ഭഗവാനും അത്തരം ശുദ്ധ ഭക്തരോട് തിരിച്ച്
യഥോചിതമായി പ്രതികരിക്കുന്നു. എങ്ങനെ എന്നാൽ തന്റെ പരിശുദ്ധ ഭക്തന്മാരുടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. മറ്റു ചിലർ ഭഗവാനെ നിർവ്യക്തികനായി അടയാളപ്പെടുത്തുന്നു. ആകയാൽ അദ്ദേഹവും വ്യക്തിപരമായ താല്പര്യം കാണിക്കുന്നില്ല. ഓരോരുത്തരുടെ ആത്മീയ അവബോധത്തിന്റെ വികാസം അനുസരിച്ച് ഭഗവാൻ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്നു. അത്തരം പരസ്പര വിനിമയത്തിന്റെ ഒരു മാതൃകയാണ് ഇവിടെ അദ്ദേഹത്തിന്റെ വിവിധ സ്വീകർത്താക്കളുമായി പ്രകടമാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഏയ ധാമാം പ്രപദ്യന്തേ തംസ്തൈവ ഭജാമ്യഹം. അപ്പൊ ഭഗവാനെ നമ്മൾ ഏത് ഭാവത്തിലാണോ കാണുന്നത് അതിനനുസരിച്ച് ഭഗവാൻ റെസിപ്രോക്കേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ യഥാവിധി എന്ന വേർഡിന്റെ പ്രാധാന്യം എടുത്ത് പറയുന്നത്. എങ്ങനെയാണോ നമ്മൾ ഭഗവാനോട് ബിഹേവ് ചെയ്യുന്നത് അതേ രീതിയിൽ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരോട് ഭഗവാൻ അതേ രീതിയിലാണ് അവർ. കാരണം അവർക്ക് ആരേ ഉള്ളൂ ബന്ധു? ഭഗവാൻ മാത്രമേ ഉള്ളൂ ബന്ധു, അല്ലെ? അപ്പൊ അവർക്ക് ഭഗവാൻ അവർ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതിന് പ്രകാരം അവരോട് ബിഹേവ് ചെയ്യുന്നു. അതുപോലെ ഭഗവാനോട് അധികം താല്പര്യം ഇല്ലാത്തവരെങ്ങനെ ബ്രഹ്മത്തിന്റെ തലത്തിൽ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നവരുണ്ടാവും. അവർക്ക് ഭഗവാൻ വ്യക്തി രൂപത്തിലുള്ള ഒരു ഇടപെടലുകളും നടത്തില്ല. അവർക്ക് ബ്രഹ്മം എന്നുള്ള ആ ഒരു തലത്തിലുള്ള ഇടപെടൽ മാത്രമേ ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അവർക്ക് വിശ്വാസം വരാതിരിക്കും. നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് വിശ്വാസം വരുന്നുണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനും അവരെ ആ രീതിയിലാണ് കാണുക. അപ്പൊ അവര് അവിടെയാണ് കംഫർട്ടബിൾ സോണായിട്ട് കാണുക. ആരാണോ ഭഗവാന്റെ ഭക്തിയിൽ ഏർപ്പെടുന്നത് അവർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാനാവുള്ളൂ, അല്ലെ? ഭഗവാൻ പറയുന്നുണ്ട്, ഭക്ത്യാമാം അഭിജാനാതി. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ തന്നെ നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ആ ഒരു തലത്തിൽ നിന്ന് നമ്മൾക്ക് എക്സ്പീരിയൻസസ് തരും, നമുക്ക് അനുഭവിക്കാൻ പറ്റും ഭഗവാനെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णवृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, जय गौर प्रेमानंदे। हरि हरि बोल। हरे कृष्णा। सर्वं हरे कृष्णा हरे कृष्णा प्रणाम।